എന്നുമായിട്ട് അഞ്ച് മലയാള പടങ്ങൾ റിലീസായിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ പടം കൊണ്ട് ഇന്നത്തെ പടം കൊണ്ട് ഈ പടത്തിന്റെ പേര് തന്നെ അറിയാം, ഇമ്പം. ഇമ്പം എന്ന് പറയുന്നത് സന്തോഷം. അപ്പൊ ഇവിടെ ഇവിടെ ഇന്ന് സമൂഹത്തിലെ രണ്ട് വലിയ വിഷയങ്ങളാണ് ഈ പടത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, രാഷ്ട്രീയം, സത്യസന്ധമായ പത്രപ്രവർത്തനം. രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുന്നു, പത്രപ്രവർത്തനം എന്ത് നടക്കുന്നു, ഓരോ പത്രപ്രവർത്തനങ്ങളും കണ്ടിരിക്കേണ്ട പടമാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു പടം അടുത്ത കാലത്ത് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. തല്ലും കുത്തും മറ്റും ബഹളം ഒന്നുമില്ലാത്ത നല്ലൊരു കുടുംബ ചിത്രം, സൂപ്പർ. ഞാൻ അതിനകത്ത് അഭിനയിച്ചവനാണ്, ചെറിയൊരു അർച്ചയായിരുന്നു എങ്കിലും ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, നന്നായിട്ടുണ്ട്. ലാലു സാറിന് തിരിച്ചുവരവാണ്, പിന്നെ മീരവാസുദേവനായാലും കലേഷ് എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്. മൂവി നല്ലൊരു മൂവിയാണ്. എല്ലാവരും കൈയടിച്ചത് അത് ശരിക്കും ഇമ്പം മാറുന്ന ഒരു അനുഭവമായിരുന്നു. പിന്നെ ഹൃദയത്തിലെ സിനിമ എന്നുള്ള കഥാപാത്രം നിങ്ങളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അതേപോലെ ഇമ്പത്തിലെ ഈ മനോജ് എന്ന് പറഞ്ഞ ഇതൊരു വില്ലൻ വേഷമാണ്, സെൽവയെ പോലെ തന്നെ ഫുൾ നെഗറ്റീവാണ്. എന്നാലും നിങ്ങൾ സിനിമ നല്ലൊരു സിനിമയാണ്, എല്ലാവരും അവസാനം കൈയടിക്കുമ്പോൾ തന്നെ നമുക്ക് അതൊരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇമ്പം മാറുന്ന ഒരു അനുഭവമായിരിക്കും. എല്ലാവരും പോയി കാണാം. താങ്ക് യു. ഏതൊരു പുരുഷന്റെ ജീവിതത്തിലും ഒരു സ്ത്രീയുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. നല്ലൊരു മെസ്സേജാണ്. നല്ലത് കണ്ടിട്ടുണ്ടോ? അവസാനം ഇമ്പം എന്ന് എഴുതി കഴിയുമ്പോഴത്തേക്കും നിരസിക്കുന്നു എല്ലാരും കുറെ. ആ കൈയടിയാണ് ഞങ്ങൾക്ക് ഒരു തീർച്ചയായിട്ടും പറയുന്ന പോലെ ജയിക്കുന്നവരുടെ കൂടെ മാത്രമല്ല ലോകം, പലപ്പോഴായും തോൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ജയമുണ്ടാവും. അത് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. പിന്നെ എന്താ പറയണ്ടേ, ഈ ഹൃദയത്തിലെ സെൽവയെ പോലെ തന്നെ ഈ ഇമ്പത്തിലെ മനോജിനെയും നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെൽവയെ പോലെ അല്ല, ഭയങ്കര ഒരു വില്ലനാണ് ഇതിനകത്ത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സിനിമ കാണുക, ഒരു ഇമ്പമാർന്ന അനുഭവമായിരിക്കും നിങ്ങൾക്ക്. താങ്ക് യു. താങ്ക് യു. എങ്ങനെയുണ്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അവരെല്ലാവരും നല്ല അഭിനയം തന്നെ. ലാൽജോസ് സാറ് അതാണ് വിട്ടുപോയത്. ലാൽജോസ് സാറിന്റെ അഭിനയമൊക്കെ മികച്ചതായിരുന്നു. എല്ലാവരും, അതേപോലെ നവാസ് എല്ലാവരും ചേർന്നിട്ട് നല്ലൊരു അഭിനയമാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയാണ് ഇമ്പം. പേര് പോലെ തന്നെ നല്ല ഇമ്പമുള്ള സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും എല്ലാവരെയും എന്റർടൈൻ ചെയ്യുന്നൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനിറ്റ് പോലും ബോറടിക്കാതെ ഭയങ്കര രസത്തോടെ കണ്ടിരിക്കാൻ പറ്റും. എല്ലാ ടീമിനും വളരെ ഇഷ്ടപ്പെടാം. അത് ഒട്ടും ലാഗില്ലാണ്ട് നമുക്ക് കാണാവുന്ന ഒരു പടമാണ്. അതിൽ ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും നല്ല നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആക്ടിവേഷൻ നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല കിള്ളും തന്നെ. അതായത് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റും കുഴപ്പമില്ല, നല്ലൊരു കഥയുണ്ട്, ഒരു മെസ്സേജ് ഉള്ളൊരു കഥയുണ്ട്. അതായത് ഒരു ഫാമിലി ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു ഡ്രാമ ഒരു ഇതിലൊക്കെ ആ ഫാമിലിക്ക് പറ്റും. ഫാമിലിക്ക് ധൈര്യമായിട്ട് കാണാൻ കണ്ടില്ല കാണാൻ പടം കാണും ഇഷ്ടാവും. എല്ലാ വില്ലന്മാരും ഭാഗങ്ങളാണ്. സ്വന്തം ക്യാരക്ടറാണ്, നന്നായി ചെയ്യാൻ പറ്റും. ആരോഗ്യം ചോദിച്ചു.